Guys, welcome back to our channel Gaming with Irfan YT. Guys, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കലഹാരി മാപ്പിൽ 5 ഹിഡൻ പ്ലേസസ് ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോവാം. ഗൈസ്, നമ്മുടെ ആദ്യത്തെ ഹിഡൻ പ്ലേസ് റിഫൈനറിയിലാണ്. റിഫൈനറിയിൽ സിപ്പ് ലൈൻ്റെ അവിടെ നമ്മൾ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് കയറി നേരെ പോവുക. നേരെ പോയി നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കിരിക്കാം ഗൈസ്. ഇതൊരു ട്രിക്കാണ് ഗൈസ്. നമുക്ക് റാങ്കൊക്കെ പുഷ് ചെയ്യാൻ നേരത്ത് റിഫൈനറി കയറി ലൂട്ട് ചെയ്ത് നേരെ ഇവിടെ കയറി ഇരിക്കാമെന്ന് തോന്നും ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ഹിഡൻ പ്ലേസ് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്ത ഹിഡൻ പ്ലേസ് എന്ന് ചോദിച്ചാൽ ഇത് ആ ടവറിൻ്റെ മുകളിലാണ് ഗൈസ്. നമ്മൾ ഈ സിപ്പ് ലൈനിൽ കയറി നേരെ അതിൻ്റെ മുകളിലോട്ട് പോകണം ഗൈസ്. നമ്മളപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രോൺ ചെയ്ത് കിടന്നാൽ നമുക്ക് റാങ്ക് മാച്ചൊക്കെ ആണെങ്കിൽ ഗൈസ് നമുക്ക് പുഷ് ചെയ്യാം ഗൈസ്. നമുക്ക് അടുത്ത ട്രിക്കിലോട്ട് പോകാം ഗൈസ്. നമ്മൾ അടുത്ത ഹിഡൻ പ്ലേസ് എന്ന് ചോദിച്ചാൽ ഇത് സബ് എന്ന് പറഞ്ഞ കലഹാരി മാപ്പിലുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇവിടെ വരിക. നമ്മൾ നേരെ ഈ കമ്പ്യൂട്ടറിൻ്റെ മുറിയിലോട്ട് ഇങ്ങനെ കയറിയാൽ ഗൈസ് അടുത്ത ഹിഡൻ പ്ലേസ് ഗൈസ്. അല്ലെങ്കിൽ അടിയിൽ നിന്ന് കയറി വന്നാലും മുകളിൽ നിന്ന് വന്നാലും നമുക്ക് അടിക്കാവുന്നതാണ്. പെട്ടെന്ന് അടിക്കാം ഗൈസ്. നമുക്ക് അടുത്ത ഹിഡൻ പ്ലേസിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത ഹിഡൻ പ്ലേസ് എന്ന് ചോദിച്ചാൽ മാമൂത്തിലാണ് ഗൈസ്. അവിടെ ഗൈസ് ഇവിടെയാണ് ഗൈസ്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കയറുക ഗൈസ്. നേരെ ഒരുമി വന്നാൽ ഗ്ലൂ വാൾ ഉണ്ടെങ്കിൽ ഗ്ലൂ വാൾ പെട്ടെന്ന് ഇടുക. അത് പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കേൾക്കില്ല ഗൈസ്. ബോംബ് വന്നാൽ പെട്ടെന്ന് തന്നെ ഗൈസ് തോക്കെടുത്ത് വെച്ച് ഗ്ലൂ വാൾ പൊട്ടിക്കുക ഗൈസ്. ഇതും നല്ലൊരു ഹിഡൻ പ്ലേസ് ആണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഹിഡൻ പ്ലേസ് ഗൈസ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഗൈസ്.